പണിയായിരുന്നു പൊങ്കതി പണിയായിരുന്നു ഇപ്പൊ കുറഞ്ഞു നിനക്ക് എന്നാ സുഖാനങ്ങൾ നാഗേഷ് തോത്തനെ നമ്മനെ എന്നെ വയക്കാതെയോ ഞാൻ എന്താ കേട്ടോ ചോദിച്ചെന്നേ വന്നു കൊഴിഞ്ഞു കൊഴി കാര്യം വേഗം പോകുന്നു ചെറുതായിട്ട് ഇതെങ്ങനെയൊക്കെ ഒന്ന് കാര്യം ഓരമായി guys വെള്ളമൊക്കെ നടന്നു guys നോക്കിയേ മൊത്തം ശരിയായി guys പനി ഉണ്ടായിരുന്നു guys എന്റെ കുറേ മെതിച്ചേരങ്ങാതിന് guys എന്ത് ചെയ്യും നമുക്ക് അടുത്ത മഴയത് നോക്കാം പനി മതിയായിരുന്നു ഏതൊക്കെ പനി ഉണ്ടെങ്കിൽ മഴയത്ത് കുടിക്കാനേ മഴയത്ത് കുടിക്കാൻ നല്ല രസമാണ് നമ്മുടെ ചെടിയിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം കിട്ടി നോക്കിക്കേ ആ ചെടികളെല്ലാം ചിരിക്കുന്നതല്ല അവിടേക്ക് സന്തോഷമായി ഒരു വേപ്പത പോലത്തെ ഉണ്ടാക്കിയിട്ടാലോ അപ്പൊ മഴ തോന്നുക എന്റെ കൊത്തിക്കൊത്ത എഴുതിട്ടൊന്ന് ഞാൻ ഇറങ്ങട്ടെ പേപ്പർ പോട്ട് കണ്ടോ ഞാൻ വിധത്തെ വെള്ളത്തിൽ ഇത് പൊന്നിന് പോയി എടുത്ത് ഇന്നൊക്കെ വെക്കട്ടെ
ബോട്ട് പണിഞ്ഞേ വെള്ളം കയറി എന്റെ ബോട്ട് പണിഞ്ഞു വെള്ളം കയറി ഞാനാണ് അതോട്ട് എന്നെ കൊതയുടെ നിലം കണ്ടാകുമ്പോൾ സൂപ്പർ എന്റെ കൊതയുടെ വെള്ളം കിട്ടി എന്റെ ബോട്ട് വന്നതായി ഇങ്ങനെ അകത്തോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ചെയ്യാൻ മുതക്കുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്.